ഇന്ന് എനിക്ക് ഒട്ടും വയ്യ. ഇത് വെറുതെ പറയണല്ലേ. നമ്മൾ രണ്ട് ദിവസം നമ്മൾ സന്തോഷിച്ച മൂന്നാമത്തെ ദിവസം നമുക്ക് വയ്യാണ്ടാവും. അത് ഏത് യൂണിവേഴ്സൽ ലോ ആണ്. കുഴപ്പമില്ല. നമ്മൾ സന്തോഷിക്കുന്നത് കണ്ടാൽ ചില പറ്റാത്ത ആൾക്കാർ തുടങ്ങും ഇത് ചെയ്യാൻ. അങ്ങനെ സംഭവിച്ചാണ്. ഇപ്പൊ എനിക്കെന്തോ അതിലേക്ക് വിശ്വാസമായിട്ട് എന്തെങ്കിലും ആവട്ടെ. ഈ ഉമ്മ ക്യാമറ പിടിക്കുമ്പോ താഴത്തേക്ക് മുഖം കണ്ട ഞാൻ നോക്കട്ടെ. എനിക്ക് നല്ല അലർജിക് ആയിട്ടുണ്ട്. തീരെ നല്ല വയ്യ. അപ്പൊ ഡോക്ടറെ കാണാൻ പോണം. എന്റെ മകനും നല്ല ചുമ. അപ്പൊ എന്തായാലും ഞങ്ങളൊന്ന് പോയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. ഓക്കെ. ആദ്യം കുറച്ച് പൈസ എടുക്കാം കേട്ടോ. കയ്യിൽ എപ്പോഴും പൈസ വെക്കാറില്ല. എപ്പോൾ നോക്കിയാലും ഫോൺ പേ ആണ്. 500 രൂപയുണ്ട് എടുത്തത്. നമുക്ക് ഒരുപാട് പൈസൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ആവശ്യമുള്ളത് അപ്പം എടുക്കാം. ഓക്കെ. ആദമേ, അപ്പോൾ ഒ പി ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനായിട്ട് അങ്ങോട്ട് പതിയെ നടക്കും. തിരക്കൊന്നുമില്ല കേട്ടോ. അതിൽ തിരക്കൊന്നും ഉണ്ടാവില്ല. പുകീന അങ്ങോട്ട് നോക്കി നിൽക്കാണ്ട് അവനെ കളിപ്പിക്കുകയാണ് അവിടെ ചെക്ക. കളിപ്പിക്കുകയാണ് അവിടെ ചെക്ക. അവളെ നോക്കി ചിരിക്കണു. വാവന്റെ കുട്ടിക്ക് വയ്യ, ചുമ. എന്നാണ്ടാ തട്ടം അങ്ങനെ പിടിച്ചിരിക്കണത് വാവേ? എന്നാണ്ടാ അങ്ങനെ ഇരിക്കണത്? അവളെ നോക്കിയിട്ടിരിക്കുന്നത്. ഡോക്ടർ ഏലിയാമ്മനെയാണ് കാണിക്കുന്നത്. 19 നമ്മുടെ ടോക്കൺ നമ്പർ കേട്ടോ. നമുക്ക് വെയിറ്റ് ആക്കാം. 11 വരാൻ പറഞ്ഞു. 12 മണിക്ക് എത്തിയത്. എന്നിട്ടും ടോക്കൺ ആയിട്ട് നമ്മൾ ഫീഡ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. എൻ്റെ പാവം, എൻ്റെ സ്വന്തം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എൻ്റെ മകന് വേണ്ടി വേഗം മാറാനായിട്ട്. മക്കൾക്ക് വന്നാൽ സഹിക്കാൻ പറ്റില്ല. അതോ എൻ്റെ പാവ. അവർ ചെറിയ വയ്യായ വന്നപ്പോൾ എൻ്റെ കുട്ടി ചിരിക്കും, ഇതൊക്കെ ചെയ്യും. അയ്യോ, എൻ്റെ സ്വത്താണ് ചക്കരക്കുളം. വയ്യായ വന്നാലും ഗുഡ് ബോയാണ് എൻ്റെ കുട്ടീൻ്റെ. മുട്ട കുത്തേട്ടെ. എൻ്റെ മകൻ ആരുടെ മുന്നിൽ മുട്ട കുത്താറില്ല. അതുകൊണ്ട് മുട്ട കുത്താൻ തുടങ്ങിയിട്ടില്ല. ഒരു എളുപ്പം മടിയനാണ്. മടിയനായ പുത്രനാണ് എൻ്റെ മകൻ. പോവാവേ, പോടി തങ്കോ. വന്ന് മരുന്നൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ ഫീഡ് ചെയ്തിട്ട് പോകാൻ വിചാരിച്ചു. കുറച്ച് നേരം ആയില്ലേ. ഇതാണ് ഫീഡിങ് റൂം. ബായോ, പോവാട്ടാ. സമയം കളയാം. എനിക്കും വയ്യാത്തതുകൊണ്ടേ ഡോക്ടർ പറഞ്ഞു എൻ്റെ അടുത്ത് മാസ്ക് ഇട്ടിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് പോവാൻ. 24 hours എങ്ങനെയാണ് മാസ്ക് ഇടുക? പിന്നെ എനിക്ക് മാസ്ക് ഇട്ടാൽ കൂടുതൽ മീൻസ് കൂടുതൽ തുമ്മും. അലർജി ഉണ്ട് എനിക്ക്. അലർജി തുമ്മി വയ്യ. തുമ്മുമ്പോൾ സ്വാഭാവികമായിട്ടും ജലദോഷമാവും. പിന്നെ ആ തുമ്മിയതിൻ്റെ എഫക്റ്റിൽ തലവേദനയും പനിയൊക്കെ വരുന്ന ഒരു ലക്ഷണമുണ്ട്. തീരെ വയ്യ. എൻ്റെ മകന് വരാതിരുന്നാൽ മതിയായിരുന്നു. കുറച്ചൊക്കെ 2 ദിവസം ഞാൻ പുറത്ത് പോയി. അതിൻ്റെ ഇതെനിക്ക് കിട്ടി. 2 ദിവസം ഞാൻ സന്തോഷിച്ചുള്ളൂ. പക്ഷെ അതെൻ്റെ മകന് നെഗറ്റീവായി ബാധിച്ചു. തണുപ്പ് കാലമാണ്. ആരും കുഞ്ഞിനെയും കൊണ്ടൊന്ന് പുറത്ത് പോകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. സോറിയടാ വാവേ, അമ്മച്ചിയോട് ക്ഷമിക്കും. അവന് വയ്യാണ്ടായി ഞാൻ ആകെ ഡെസ്പാവും. പക്ഷെ ഞാൻ കാരണം തന്നെ അവന് വയ്യാണ്ടായത്. ഇനി എങ്ങോട്ടും പോയില്ല. എനിക്ക് എൻ്റെ മോൻ തന്നെ വേണം. എൻ്റെ കുമ്പസാരം. പോവാടാ വീട്ടിലേക്ക്. ബായോ. ഈ കടയിൽ നിന്ന് ഞാനൊരു പോളോ മിഠായി വാങ്ങിച്ചു. അപ്പുറത്തെ കടയിൽ നിന്ന് ഞാനൊരു NMR അല്ല റാവുത്തർ ബിരിയാണി കഴിച്ചു. തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് എൻ്റെ മകന് ക്യാപ്പ് വാങ്ങിച്ച്. ഒരു വെടിക്ക് 3 പസി. നമ്മൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാണിച്ചു തിരിച്ച് പോകാൻ വേണ്ടി വെയിറ്റ് ആക്കുകയാണ് കേട്ടോ. ഓട്ടോ കാത്ത് നിൽക്കുകയാണ്. വീട്ടിൽ പോവാണ്. മരുന്ന് തന്നിട്ടുണ്ട്. ഓട്ടോ വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. ഫാൻ കാറ്റ് കൊള്ളാതിരിക്കാൻ ഉറങ്ങുന്ന ടൈമിൽ ഇനി മുതൽ ഈ ക്യാപ്പ് ഇട്ട് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീടെത്തി. എനിക്ക് കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ അലർജിയുടെ തുമ്മലാണ്. എനിക്ക് അലർജി ഉണ്ട് പറഞ്ഞല്ലോ. പക്ഷെ അലർജിയുടെ ഡോക്ടർ ഇല്ല. അത് ചൊവ്വാഴ്ച വരുള്ളൂ അത്ര. എല്ലാ ചൊവ്വാഴ്ചയും മാത്രമേ അലർജിയുടെ ഡോക്ടറുള്ളൂ. അതുകൊണ്ട് ഇന്ന് കാണിക്കാൻ പറ്റിയില്ല. നോക്കട്ടെ, മാറിയില്ലെങ്കിൽ ചൊവ്വാഴ്ച കൂടെ ഇല്ലെങ്കിൽ ഓക്കെ. ഇനി അവന് തന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അവന് അലർജിക്കുള്ള ഒരു സിട്രിസൺ സിറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. ഇത് മറ്റേ ആൻറ്റിബയോട്ടിക് ആണ് തോന്നുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് പാരസെറ്റമോൾ, പനി വരികയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാനായിട്ട് പാരസെറ്റമോൾ തന്നിട്ടുണ്ട്. പിന്നെ നാസൽ ഡ്രോപ്സ്, അത് മൂക്കടപ്പുണ്ടെങ്കിൽ മാത്രം ഒട്ടിക്കാൻ. പിന്നെ ചുമയുടെ മരുന്ന് കഴിഞ്ഞ മാസം തന്നെ വാങ്ങിയതുണ്ട്. ഓൾറെഡി കഴിഞ്ഞ മാസം കാണിച്ചിട്ടുണ്ടായിരുന്നു ചുമ വന്നപ്പോൾ, അതുണ്ട്. അപ്പോൾ പിന്നെ അത് വേണ്ട പറഞ്ഞു. അവന് കഫക്കെട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ജലദോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.